റീത്തയുടെ ബാല്യകാലം. മാതാപിതാക്കളിൽ വിളങ്ങിയിരുന്ന പുണ്യങ്ങൾ ഓരോന്നായി കൊച്ചു റീത്തയിലേക്ക് പകരുവാൻ തുടങ്ങി. നിഷ്കളങ്കതയും ശുദ്ധതയും ഒരുമിച്ച് പോകുന്ന പുണ്യങ്ങളാണ്. റീത്തയുടെ മുഖത്ത് പ്രകാശിച്ചിരുന്ന നിഷ്കളങ്കത അവളുടെ വാക്കുകളിലും പ്രവർത്തികളിലും നിറഞ്ഞു. ശുദ്ധത എന്ന പുണ്യമായി അത് ഹൃദയത്തിൽ വളർന്നു. ചെറുപ്രായത്തിൽ തന്നെ മറ്റു കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാണ് അവൾക്കുണ്ടായിരുന്നത്. മറ്റു കുട്ടികൾ കളികളിൽ മുഴുകുന്നതും നല്ല വസ്ത്രങ്ങൾ അണിയുന്നതും വിനോദയാത്ര നടത്തുന്നതും അവൾക്ക് സന്തോഷം നൽകുന്ന കാര്യമായിരുന്നുവെങ്കിലും സ്വന്തം കാര്യത്തിൽ വരുമ്പോൾ അവ വേണ്ടെന്ന് വയ്ക്കുവാനുള്ള മനസ്സ് അവൾ ചെറുപ്രായത്തിൽ തന്നെ കാണിച്ചിരുന്നു. ആരാലും ശ്രദ്ധിക്കപ്പെടാതിരിക്കുവാനും പരിലാളനകളും സ്നേഹവും പോലും സ്വീകരിക്കാതിരിക്കുവാനും ഇളം പ്രായത്തിൽ തന്നെ അവൾ പരിശീലിക്കുമായിരുന്നു. ദേവാലയത്തിൽ പോകുന്നതും വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുന്നതും റീത്തയ്ക്ക് അതീവ സന്തോഷത്തിന് കാരണമായി തീർന്നു. എല്ലാ ദിവസവും തനിക്ക് ലഭിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു പങ്ക് പാവപ്പെട്ടവർക്കായി മാറ്റിവെക്കുന്ന പതിവ് അമാത്ത അവളെ അഭ്യസിപ്പിച്ചു. തൻ്റെ ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ പാവപ്പെട്ടവർക്ക് അതിൻ്റെ പങ്ക് നൽകുമ്പോഴാണ് അവൾ സന്തോഷിച്ചിരുന്നതെന്ന് പലരും സാക്ഷ്യപ്പെടുത്തുന്നു. സന്ധ്യാപ്രാർത്ഥനയുടെ സമയങ്ങളിൽ മുട്ടിന്മേൽ നിന്ന് തൻ്റെ മാതാപിതാക്കളിൽ നിന്ന് സാരോപദേശങ്ങളും ആശീർവാദങ്ങളും സ്വീകരിക്കുക പതിവായിരുന്നു. റീത്തയുടെ മാതാപിതാക്കൾ ചെയ്തിരുന്നത് പോലെ ദുഃഖങ്ങളും വേദനകളും ഉണ്ടാകുമ്പോൾ ഈശോയുടെ പീഡാസഹനങ്ങളെക്കുറിച്ച് ധ്യാനിച്ച് തൻ്റെ വേദന എത്രയോ നിസ്സാരമാണെന്ന് അവളും പറഞ്ഞു തുടങ്ങി. തൻ്റെ ജീവിതത്തിലുടനീളം ഈയൊരു മാനദണ്ഡമാണ് സഹനങ്ങളെ നേരിടാൻ അവൾ ഉപയോഗിച്ചത്. തീർച്ചയായും ദൈവസ്നേഹത്തിൽ വളരുന്നതനുസരിച്ച് മാത്രമേ സഹനത്തിൻ്റെ ആഴങ്ങളെ മനസ്സിലാക്കുവാൻ ഒരു വ്യക്തിക്ക് സാധിക്കൂ. വേദനകളുടെ അർത്ഥം ഒരു വ്യക്തിക്ക് മനസ്സിലാവുന്നത് ദൈവത്തെ സ്നേഹിക്കുവാൻ തയ്യാറാകുമ്പോഴാണ്. ദൈവത്തെ സ്നേഹിക്കുന്നതിലൂടെ മാത്രമേ സഹനത്തെ സന്തോഷകരമാക്കുവാൻ നമുക്ക് കഴിയൂ. പലപ്പോഴും കൂട്ടുകാരോടൊത്ത് കളിക്കുവാനും സമയം ചെലവഴിക്കാനും ഇഷ്ടപ്പെടുന്നതിനേക്കാൾ തനിച്ച് പ്രാർത്ഥിക്കുവാൻ ഇഷ്ടപ്പെട്ടിരുന്ന റീത്തയ്ക്ക് ധാരാളം കൂട്ടുകാരുണ്ടായിരുന്നു എന്നതാണ് സത്യം. അങ്ങനെ അവളുടെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചുള്ള വാർത്ത പുറേനെ ഗ്രാമത്തിൽ മാത്രമല്ല ഉബ്രിയായിലെങ്ങും വ്യാപിച്ചു. ചെറുപ്രായത്തിൽ തന്നെ വിശുദ്ധിയുടെ പടവുകൾ ഒന്നൊന്നായി ചവിട്ടി അവൾ ഈശോയോടുള്ള സ്നേഹത്തിൽ വളർന്നു.